guys, welcome back to my video. Guys, വലിയ അനർജൊന്നുമില്ല guys. ഞങ്ങളുടെ പ്ലാന്റ് ധനുഷ്കോടിയാണ്. ഞങ്ങളിപ്പം മാമലക്കണ്ടം റോഡിലാണ് നിൽക്കുന്നത്. ഞങ്ങളിത് രാവിലെ 1:30 ധനുഷ്കോടി പോകാനുള്ള പ്ലാനാണിത് ഗൈസ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ കണ്ണ് തടിച്ചിരിക്കുക. എനിക്ക് നല്ല തലവേദനയായിരുന്നു, അതൊന്നും പോകാൻ പറ്റിയില്ല ഗൈസ്. പക്ഷെ ഞങ്ങൾ പോകാതിരുന്നില്ല. ഞങ്ങളെവിടെ പോവാം? മാമലക്കണ്ടം വഴി വാഗമൺ. ഞങ്ങൾ അങ്ങോട്ട് പോവാണ് ഗൈസ്. അപ്പോൾ എനിക്ക് പോകുന്ന വഴിയൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇൻട്രോ എടുക്കാൻ അവിടെ കാണിച്ചു തന്നു. ആക്ച്വലി ഞാനിന്ന് വ്ളോഗ് എടുക്കാൻ വലിയ പ്ലാനൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഈ വഴിയൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് വ്ളോഗ് എടുക്കാൻ പറ്റുന്നില്ല. പക്ഷെ താത്തു ഗൈസ് എവിടെ പോയാലും എന്നെ ശല്യം ചെയ്യാൻ വേണ്ടി ആശാമാരി റോ ഇപ്പോഴും ഉണ്ട് ഗൈസ്. മാമലക്കണ്ടം വന്നപ്പം വീഡിയോ കോൾ ചെയ്ത് ശല്യം ചെയ്യുന്നു. ഒരു ഹലോ പറയൂ. ആശ കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ ഗൈസ് എന്നെ ശല്യപ്പെടുത്തുന്നു, വിളിച്ച് ശല്യപ്പെടുത്തുന്നു. അപ്പോൾ ഈ റോഡിൽ നിന്ന് കുറച്ചു നേരം വീഡിയോ കോളും പിന്നെ ഇൻട്രോയും എല്ലാം എടുത്തതിന് ശേഷം ഞങ്ങൾ നേരെ മാമലക്കണ്ടത്തേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ ആ പ്രോപ്പർ സ്ഥലത്തിനെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ പോയ റൂട്ടായിരുന്നു. സത്യം രണ്ട് സൈഡിൽ ആ കാടിൽക്ക് നടുക്കൂടി ആ പോകുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു രക്ഷയുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല എന്താ പറയുക, ഞാൻ ആദ്യമായിട്ട് ഈ ഒരു ടൈപ്പ് ഓഫ് ബൈക്ക് റൈഡ് പോകുന്നത്. റോഡ് നല്ല മോശമായിരുന്നു, അതൊന്നും സാരില്ല. പക്ഷേ ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തായിരുന്നു. ഇവിടെ നിന്ന് നേരെ മാമലക്കണ്ടത്തേക്കാട്ടോ പോകുന്നത് നമ്മൾ. ഇതാണ് ഗവൺമെൻറ് ഹൈസ്കൂൾ മാമലക്കണ്ടം. ആക്ച്വലി എല്ലാവരും ഇടുന്ന ഫോട്ടോയും വീഡിയോയും ഒക്കെ ഇവിടുത്തെ ആയിരിക്കും. ഇത് ശരിക്കും പറഞ്ഞ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടുള്ള കുന്നും മലയൊക്കെ അത്യാവശ്യം നല്ല വ്യൂ തന്നെ കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം പോലെ സംഭവമുണ്ട്. പക്ഷെ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ചെന്നപ്പോൾ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ട് ഒരുപാട് ചായക്കട, ഒരുപാടൊന്നുമില്ല, 2-3 ചായക്കടയും ഐസ്ക്രീമും ഒക്കെ ഉണ്ട് ഗൈസ്. നമുക്ക് ആവശ്യത്തിനുള്ള സാധനം കഴിക്കാം. ഇവിടെ ചേർന്ന് 2 എക്സ്ട്രീംസിനെ കാണിച്ചു കൊടുക്കാം. കുടിക്കുക, ഐസ്ക്രീം കുടിക്കുക. 2 എക്സ്ട്രീംസിനെ കാണിച്ചു കൊടുക്കട്ടെ. ഗൈസ് ഞങ്ങൾ മാമലക്കണ്ടം സ്കൂളിൻ്റെ ഫ്രണ്ടിലെത്തി. വണ്ടി ഓടിച്ചതിൻ്റെ ക്ഷീണത്തിൽ ചോളമാറി ഞാൻ കുടിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ ഐസ്ക്രീം കടിച്ച് തിന്നുന്ന ലക്ഷാമൽ ബിൻ ചെയ്തു. ഇവിടെ നേരിക്കും. ഇവിടെ എത്തിയതിന് ശേഷം അധികം നേരം ഞങ്ങളൊരു ടൈം സ്പെൻഡ് ചെയ്തില്ല കേട്ടോ. ഒരു മാക്സിമം ഒരു 10-15 മിനിറ്റ് നിന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇറങ്ങി. കാരണം ഈ ഒരു വ്യൂ കണ്ട് ജസ്റ്റ് ഈ ഒരു സ്കൂളും ഈ ഒരു വ്യൂവും കാണാമെന്നുള്ളതാണ്. പിന്നെ ഇതിന് വരുന്ന വഴി കുറേ അഡ്വഞ്ചേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴിയാണ്. അവിടെ പോകുന്ന റൂട്ട് രക്ഷയുണ്ടായിരുന്നില്ല. കുറേ വെള്ളം ഒഴുകുന്നതും അങ്ങനത്തെ കുറേ വഴികളുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെയൊക്കെ കുറേ നേരം ടൈം സ്പെൻഡ് ചെയ്ത്. ഹലോ ഗൈസ്, ഞങ്ങൾ മാമലക്കണ്ടം എന്ന് ഇറങ്ങി ഗൈസ്. ഈ റൂട്ടൊക്കെ സെറ്റ് റൂട്ടാണ് ഗൈസ്. ഇവിടെ ചെറിയ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്ന സ്ഥലമുണ്ട്. അതുകൊണ്ട് ഞാൻ സ്വന്തം ഫോട്ടോ ഞാൻ എടുക്കാൻ പോവാം. ഞാനവിടെ കാണിച്ചു തരാവേ. അവൻ കുളിക്കാൻ പോവാം, ഞാൻ കുളിക്കുന്നില്ല. എൻ്റെ ഡ്രസ്സൊന്നുമില്ല. ഞാൻ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഇത് സമ്മതിച്ചില്ല. അതുകൊണ്ട് കാണിച്ചു തരാം, ആ വീഡിയോ ഒക്കെ കാണിച്ചു തരാം.
സോ ഗൈസ്, ഞാൻ പറഞ്ഞ സ്ഥലം ഇതാണ്. ഇവിടെ ഞങ്ങൾ മിനിമം ഒരു 1 hour ചുമ്മാ ഇരിപ്പുണ്ടായിരുന്നു. അത്രയ്ക്ക് നല്ല പീസ്ഫുൾ ആയിട്ടുള്ള സ്ഥലമായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് നേരെ വാഗമണിലോട്ട് പോയില്ല, ഇൻട്രോയിൽ പറഞ്ഞതുപോലെ. അവിടുന്ന് നേരെ കൊല്ലത്തോട്ട് പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. പിന്നെ അതുകൂടാതെ നല്ല മഴയുണ്ടായിരുന്നു. മഴ ഫുള്ള് നിറഞ്ഞ് കൊല്ലത്തേക്ക് എത്തി. അപ്പോൾ അത്രയുള്ള ഗൈസ്, അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.